ഹായ് ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഹായ്. അപ്പോൾ നമ്മളിന്ന് വന്നേക്കുന്നത് ഒരു തമിഴ്നാടൻ സ്റ്റൈൽ ഈസി ബിരിയാണി റെസിപ്പി ആയിട്ടാണ്. അതിന്റെ പേരെന്താണെന്നാ? അമ്പൂർ ബിരിയാണി. അമ്പൂർ ബിരിയാണി. അപ്പൊ നമുക്ക് ഒട്ടും താമസിപ്പിക്കേണ്ട വീഡിയോയിലോട്ട് പോയാലോ? അപ്പോൾ നമ്മുടെ അമ്പൂർ ദം ബിരിയാണി ഉണ്ടാക്കാനായിട്ട് 1 കപ്പ് ജീരകശാല റൈസാണ് എടുത്തിരിക്കുന്നത്. ഇതാണ് ജീരകശാല റൈസ്. ഇത് 1 കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് 10 മിനിറ്റ് നേരം വെള്ളത്തിലിട്ടൊന്ന് കുതിരാനായി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് 2 വലിയ സവാള നീളത്തിലരിഞ്ഞത്, 2 മീഡിയം സൈസ് തക്കാളി, 1 പിടി മല്ലിയില, 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 3 പച്ചമുളക്. ഇനി നമുക്കൊരു പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഓയിൽ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് 3 ഏലക്കയും ഗ്രാമ്പൂവും കൂടി ഇട്ട് കൊടുത്തു. ഇത് വയണയിലയാണ് കേട്ടോ, നമ്മൾ ഉണക്കി വെച്ചിരിക്കുന്ന വയണയിലയാണ്. നല്ലൊരു ഫ്ലേവറാണ്, ഓപ്ഷനിലാണ്, ഉണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. അടുത്തതായിട്ട് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് പട്ടയാണ്. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ സവാളയിലേക്ക് 1.5 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു ഗോൾഡൻ കളറാകുന്നത് വരെ ഒന്ന് വഴറ്റിക്കൊണ്ടേ ഇരിക്കുക. അപ്പോൾ നമ്മുടെ സവാള നല്ലപോലെ ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്, നല്ലൊരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ തക്കാളി, അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും അതുപോലെ തന്നെ പച്ചമുളകും കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിനി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ തക്കാളിയും നല്ലതുപോലെ ഒന്ന് വഴറ്റി വന്നതിന് ശേഷം അതിലേക്ക് നമ്മുടെ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ നോർമൽ മുളക് പൊടി, ഇത്രയാണ് ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ നമ്മുടെ അമ്പൂർ ദം ബിരിയാണി എന്ന് പറയുമ്പോൾ തന്നെ ഒരു എരിവുള്ള ഒരു സ്പെഷ്യൽ ബിരിയാണിയാണ്. നമ്മുടെ നോർമൽ ബിരിയാണിയായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യരുത്. ഇതൊരു എരിവുള്ള ഒരു സ്പെഷ്യൽ ബിരിയാണിയാണ്. അപ്പോൾ നമ്മൾ ഇത്രയും മുളക് പൊടിയാണ് ആഡ് ചെയ്തത്. അപ്പോൾ എരിവ് കുറച്ച് വേണമെന്നുള്ളവർക്ക് അങ്ങനെയും ചേർക്കാം. അപ്പോൾ എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ മസാലയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 കപ്പ് ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മളത് 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ടായിരുന്നു, നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിനി ഈ ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കാം. മസാലയൊക്കെ നല്ലതുപോലെ ചിക്കനിലെല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. മസാലയൊക്കെ നല്ലതുപോലെ ഒന്ന് മിക്സ് ആയതിനു ശേഷം നമുക്കിതൊരു 5 മിനിറ്റ് നേരം അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി നമ്മുടെ ചോറ് വേവിച്ചെടുക്കാനായിട്ട് 2 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ നേരത്തെ കുതിരാനായിട്ട് വച്ചിരിക്കുന്ന ആ ജീരകശാല റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് പെട്ടെന്ന് വേകുന്ന അരിയാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ 1/4 ഭാഗം വെന്താൽ മതി. അത് ഒരു 10 മിനിറ്റ് നേരം നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുമ്പോൾ തന്നെ നന്നായിട്ടൊന്ന് കുക്കായി കിട്ടും. 1/4 ഭാഗം വേവായാൽ മതി. നമ്മളതിലേക്ക് 1 ഡ്രോപ്സ് ഫുഡ് കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട് മാത്രം ചേർത്തതാണ്, തികച്ചും ഓപ്ഷനിലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനി ഇതൊരു 10 മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് കുക്ക് ചെയ്യാനായിട്ട് വയ്ക്കാം. അടുത്തതായിട്ട് നമ്മുടെ ചിക്കനിലേക്ക് 1/2 മുറി നാരങ്ങയാണ് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുന്നത്. അതായത് 1 ടീസ്പൂൺ നാരങ്ങ നീരൊഴിച്ചു കൊടുക്കുക. അടുത്തതായിട്ട് 3 ടേബിൾ സ്പൂൺ തൈരാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അധികം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. അതും കൂടി കഴിഞ്ഞ് നമ്മുടെ ചിക്കനിലേക്ക് 1 പിടി മല്ലിയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. മല്ലിയില ഇടുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. നമ്മുടെ അമ്പൂർ ദം ബിരിയാണിയിൽ മല്ലിയില കൂടുതലായിട്ട് ആഡ് ചെയ്യുന്നുണ്ട്.
ഇതിലേക്ക് 1/2 ടീസ്പൂൺ ബിരിയാണി മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടി ചേർക്കുന്നത് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ 1/2 ടീസ്പൂൺ ബിരിയാണി മസാലയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. നമ്മുടെ ചിക്കൻ ഒരു 10 മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ചോറ് 1/4 ഭാഗം വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, പെട്ടെന്ന് വേകുന്ന അരിയാണ്. ഇനി ഇത് നമുക്ക് ചോറ് ഊറ്റി വയ്ക്കാം. അപ്പോഴേക്കും 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ഓപ്പൺ ആക്കി നോക്കാം. കണ്ടില്ലേ, നന്നായിട്ട് ചിക്കൻ വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് ആവിയൊക്കെ പറന്ന് നല്ലതുപോലെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദം സെറ്റ് ചെയ്യാനായിട്ട് കണ്ടില്ലേ, അടികട്ടിയുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലേക്കാണ് നമ്മുടെ ദം സെറ്റ് ചെയ്യാനായിട്ടുള്ള പാത്രം വെച്ച് കൊടുക്കുന്നത്. ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് വയ്ക്കേണ്ടത്. ഇനി നമ്മുടെ പാത്രത്തിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നല്ലതുപോലെ ഒന്ന് ചൂടായപ്പോഴത്തേക്കും അതിലേക്ക് നമ്മുടെ ചിക്കൻ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമ്മുടെ ചിക്കനിലേക്ക് നമ്മുടെ ചോറ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. 1/2 കപ്പ് ചോറ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ചോറ് നല്ലതുപോലെ ആ ഗ്രേവിയിലൊക്കെ മിക്സ് ആവുന്ന രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ആ ചോറ് മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആ ചോറിന് മുകളിലേക്ക് 1 ടീസ്പൂൺ നെയ്യും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം 1 പിടി മല്ലിയില ആ ചോറിന് മുകളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ലതുപോലെ അടച്ച് വയ്ക്കാം. നമ്മുടെ ദം സെറ്റ് ചെയ്യാനായിട്ട് ഇതിന് മുകളിലേക്ക് ഒരു നല്ലൊരു വെയിറ്റുള്ള ഒരു കല്ലാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇതൊരു 20 മിനിറ്റ്സ് നേരം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്യാനായിട്ട് വയ്ക്കണം. അങ്ങനെ 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് ഓപ്പൺ ആക്കി നോക്കാം. കണ്ടില്ലേ, നമ്മുടെ അമ്പൂർ ദം ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ തമിഴ്നാടൻ സ്റ്റൈൽ അമ്പൂർ ബിരിയാണി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നമ്മുടെ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ആയിട്ടുള്ളൊരു ബിരിയാണിയാണ്. നമ്മുടെ നോർമൽ ബിരിയാണി പോലെയല്ല, അതുമായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യരുത്. ഇതൊരു സ്പെഷ്യൽ ടേസ്റ്റി ആയിട്ടുള്ള നല്ല എരിവുള്ളൊരു ബിരിയാണിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ പെരുന്നാളൊക്കെ അല്ലേ, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഞങ്ങളുടെ ബിരിയാണി ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരേക്കും താങ്ക് യു.